नमस्कार आर्वियस मैथ्स अकाडमी वीडियो स्वागत कई वीडियो नाम का मेथड ऑफ अणडिटर्माइंड कोएफिशिएंट यूस पर्टिकुलर इंटीग्रल फाइंड करना अब ई रु वीडियो प्रॉब्लम नमुक प्रॉब्लम तीर्न रू मूं फोमुले पर फोमुले प्रोडक्टो समो वो अलग कॉम्प्लीमेंटरी फंक्शन ट्रायल सॉल्यूशन कॉमन टर्म्स वो रीती मूं केस इनक समो प्रोडक्टो आई ना आर एच एस पार्ट वह प्रॉब्लम बाकी आ प्रॉब्लमस नाम question y double dash plus 2y equal to e raised to x plus 2 using method of undetermined coefficient idu namukku solve venam okay appo eppozhum endu enna nammude first procedure auxiliary aadi enna capital d like aakkumen d square plus 2 into y is equal to e raised to x plus 2 അടുത്ത എന്താ ചെയ്യേണ്ടേ അതിന്റെ ഓക്സിലറി ഇക്വേഷൻ എഴുതണം ഓക്സിലറി ഇക്വേഷൻ എഴുതുന്നത് എങ്ങനെയാണ് പുട്ട് d is equal to m d ക്ക് m കൊടുക്കുമ്പോൾ ഇക്വേഷൻ എങ്ങനെ മാറും m സ്ക്വയർ പ്ലസ് 2 is equal to 0 ദാറ്റ് ഈസ് m സ്ക്വയർ is equal to minus 2 m equal to plus or minus i root 2 root of minus 2 എന്ന് പറഞ്ഞാൽ എന്താ i root 2 അല്ലേ ഓക്കേ അപ്പോൾ ഇതിന്റെ cf എങ്ങനെയാ വരുന്നത് ആൽഫ എന്ന് പറയുന്ന 0 ആണ് ബീറ്റ എന്ന് പറയുന്നത് √2 അപ്പോൾ ഇതിന്റെ cf എന്ത് മാത്രമേ ഉള്ളൂ c1 cos √2x plus c2 sin √2x cf ഫൈൻഡ് ചെയ്യാൻ അറിയാത്തവര് മുന്നേയുള്ള വീഡിയോ കണ്ടിട്ട് അത് എങ്ങനെയാണെന്ന് നോക്കി പഠിക്കുക രണ്ട് വീഡിയോ അതിന്റെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഓക്കേ ഇനി അടുത്ത നമുക്ക് എന്താ ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യണം അപ്പോൾ ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യുമ്പോൾ ഇവിടെ ഒരു എട്ട് ടേം അല്ല ഉള്ള രണ്ട് ടേം ഉണ്ട് e raised to x ഉണ്ട് 2 ഉണ്ട് അപ്പോൾ നമുക്ക് ട്രയൽ സൊല്യൂഷൻ ഒന്ന് ഫോം ചെയ്തു നോക്കാം yp is equal to ശ്രദ്ധിക്കുക yp is equal to എന്തുവാ e raised to ax ന്റെ k into e raised to ax ആണെങ്കിൽ ട്രയൽ സൊല്യൂഷൻ നമ്മൾ എപ്പോഴും ഇങ്ങനെ ചൂസ് ചെയ്യണേ yp equal to a e raised to ax ഓക്കേ അപ്പോൾ e raised to x ന്റെ നമ്മൾ a e raised to एक्स वण प्लस कॉन्स्टेंट ट्रायल सॉल्यूशन वाईपी इज इक्वल टू कॉन्स्टेंट मिले पर अब ए रेस टू एक्स प्लस टू पकड़ा कॉन्स्टेंट बी एड़े इन ना नोक इज देयर एनी कॉमन टर्म बिटवीन द ट्रायल सॉल्यूशन एंड कॉम्प्लीमेंटरी फंक्शन ट्रायल सॉल्यूशन कॉम्प्लीमेंटरी फंक्शन कॉमन टर्म उन्दो नोकना कॉमन टर्म उन्दो इल्ला अवड़े कोसम साइनो अड़कने इवड़े ई रेस्ट एक्स बी आण अप्पो कॉमन टर्म इल्ला अप्पो नमुक्क चेय्यान एलुप्पमायि अप्पो नम्मुडे एंदुवा सम एंड प्रोडक्ट रूल यूस चेय्तु नम्मुडे रेंडेण्णम उंडायिरुन्नु अतिन्टे रेंडु टर्म एझुति रेंडिन्टेयुम करस्पोंडिंग आयिट्टुल्ल ट्रायल सॉल्यूशनेयाण सम चेय्तु एझुतियिरिक्कुन्नत इनि एंदा नम्मुडे ई तन्निक्कुन्न इक्वेशन सेकंड ऑर्डर आयतु कारणम y डाश फाइंड चेय्यणम y डबल डाश फाइंड चेय्यणम अतिन्टे प्रोसीजर अप्पो y डाश फाइंड ചെയ്യുമ്പോൾ എ കോൺസ്റ്റന്റ് ആണ് ഇ റൈസ് ടു എക്സ് ന്റെ ഡെറിവേറ്റീവ് ഇ റൈസ് ടു എക്സ് തന്നെ ബി കോൺസ്റ്റന്റ് ആണ് കോൺസ്റ്റന്റ് ന്റെ ഡെറിവേറ്റീവ് എന്തുവാണ് 0 അപ്പോൾ അത് എഴുതുന്നില്ല അടുത്ത വൈ ഡബിൾ ഡാഷ് ഫൈൻഡ് ചെയ്യുമ്പോൾ എ കോൺസ്റ്റന്റ് ആണ് ഇ റൈസ് ടു എക്സ് ന്റെ ഡെറിവേറ്റീവ് ഇ റൈസ് ടു എക്സ് തന്നെ ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തന്നിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷനിലെ ഈ ഡെറിവേറ്റീവിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം തന്നിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ വൈ ഡബിൾ ഡാഷ് പ്ലസ് 2y ഈസ് ഈക്വൽ ടു ഇ റൈസ് ടു എക്സ് പ്ലസ് 2 അതിനകത്ത് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യട്ടെ सब्स्टिट्यूट वरुम वै डबल डैश टू एक्स प्लस टू इंटू वैन ना ट्रायल सॉल्यूशन दैट इज ए रेस्ड टू एक्स प्लस बी इज इक्वल टू ए रेस्ड टू एक्स प्लस टू बाकी प्रत्येक दैट इज अगत टू कूड़े मल्टिप्लाई ए रेस्ड टू एक्स प्लस टू ए रेस्ड टू एक्स प्लस टू बी आ टू अगत मल्टिप्लाई टू बी वे ईक्वल टू ई रेस टू एक्स प्लस टू ए रेस टू एक्स टू ए रेस टू एक्स थ्री ए रेस टू एक्स प्लस टू बी इज ईक्वल टू ई रेस टू एक्स प्लस टू ओके इन अड़ स्टेप अड़ स्टेप कंपेयरिंग द कोएफिशिएंट ऑफ लाइक टर्म्स अल अब अड़ स्टेप कंपेयरिंग द कोएफिशिएंट ऑफ लाइक टर्म्स टेम अंटे अफिष्यंस नमुक कंपेटा पर अब कंपेर इवे टेम ई रेस टू एक्सी कोएफिष्यंट कंपेर इवे थ्री ए आई रेस टू एक्सी कोएफिष्यंट वण सो एक्वल टूटी नमुक वण बै थ्री नीटी अब आदि कॉन्स्टेंट किटी इन कॉन्स्टेंट अब कॉन्स्टेंट नमुक कंपेर एल एच एस पार्ट टू बी अलग टू कोएफिशिएंट अपड़ता कोएफिशिएंट कॉन्स्टेंट भागत ओके टू बी विच इज इक्वल टू अपर टू सो बी इज इक्वल टू टू बाय टू वण नमुक एंटी अब ना ट्रायल सॉल्यूशन एड़कूटे वाईपी इज इक्वल टू ए स्थान वण बाय थ्री ई रेस टू एक्स प्लस वण बी स्थान वण सो आंसर लास्ट देयरफॉर द सॉल्यूशन इज
y is equal to cf plus pi. Pi ने अर्जन yp ने दिए किन्हें. cf इंदा नमक नेते किटिए c1 cos root 2x plus c2 sin root 2x plus 1 by 3 e raised to x plus 1. Last answer complete है. ये answer इड़ते इधा मारनु वो इड़ा. इधर इंदा mark distribution वाले पे. ഈ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ വരെ ഫൈൻഡ് ചെയ്യണേ നമുക്ക് ഇത് 7 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 2 മാർക്ക് കിട്ടും. എമ്മിന്റെ വാല്യൂവിന് 1 മാർക്ക് കിട്ടും. സി എഫ് കറക്റ്റ് ആയിട്ട് ഫോർമുല എഴുതുന്നതിന് 1 മാർക്ക് കിട്ടും. ട്രയൽ സൊല്യൂഷൻ കറക്റ്റ് ആയിട്ട് അസ്യൂം ചെയ്യണേ 1 മാർക്ക്. അപ്പോൾ ഈ ട്രയൽ സൊല്യൂഷൻ വരെ എഴുതാൻ എല്ലാവർക്കും പറ്റും. അത്രേ എത്തുമ്പോഴേക്കും നമുക്ക് 3 മാർക്ക് കിട്ടുവാണ്. അടുത്ത് ഇതിന്റെ ഡെറിവേറ്റീവ് എല്ലാം ഫൈൻഡ് ചെയ്യുമ്പോഴാണ് 1 മാർക്ക് വരുന്നത്. പിന്നെ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കമ്പയറിംഗ് ദി കോഫിഷ്യന്റ് എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റന്റ്സ് ഫൈൻഡ് ചെയ്യുന്നതിനാണ് ബാക്കിയുള്ള മാർക്ക്. ആൻഡ് ലാസ്റ്റ് 1 മാർക്ക് എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ എടുത്ത് എഴുതുന്നതിനാണ്. ഇങ്ങനെയാണ് 7 മാർക്കും വരുന്നത്. അപ്പം നമുക്ക് ഉറപ്പായിട്ടും 7 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ 3 മാർക്ക് അല്ലെങ്കിൽ 4 മാർക്ക് ഈ ഡെറിവേറ്റീവ് വരെ ഫൈൻഡ് ചെയ്യുമ്പോൾ കിട്ടും. ബാക്കി നിങ്ങൾ ഈ സ്റ്റെപ്പ് എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും അശ്രദ്ധയിൽ തെറ്റിപ്പോയാൽ പോലും നമുക്ക് 3 മാർക്കേ കുറയത്തുള്ളൂ. ബാക്കി 4 മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, y ഡബിൾ ഡാഷ് പ്ലസ് 3y ഡാഷ് പ്ലസ് 2y ഈസ് ഈക്വൽ ടു x പ്ലസ് 1. അപ്പോൾ ഇത് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിനെ ക്യാപിറ്റൽ d ലേക്ക് ആക്കാം. അപ്പോൾ d സ്ക്വയർ പ്ലസ് 3d plus 2 into y equal to x plus 1. ഓക്കേ, അടുത്ത ഓക്സിലറി ഇക്വേഷൻ എഴുതാനായിട്ട് ഇപ്പോൾ d equal to m എന്ന് കൊടുത്തു. അപ്പോൾ ഓക്സിലറി ഇക്വേഷൻ എങ്ങനെ വരും? m സ്ക്വയർ പ്ലസ് 2m പ്ലസ് സോറി 3m പ്ലസ് 2 is equal to 0. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2 ഉം ആഡ് ചെയ്യുമ്പോൾ 3 ഉം വരുന്നത് എന്താണ്? m പ്ലസ് 2 into m പ്ലസ് 1 is equal to 0. കാൽക്കുലേറ്ററിൽ സിംപ്ലിഫൈ ചെയ്താലും മതി. m ന്റെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് 2 മൈനസ് 1 എന്ന് വന്നു. സി എഫ് എന്ന് പറഞ്ഞാൽ എന്താ ഡിഫറെന്റ് ആയത്? കാരണം സി വൺ ഇ റേസ് ടു മൈനസ് 2x പ്ലസ് സി ടു ഇ റേസ് ടു മൈനസ് എക്സ്. സി എഫ് കംപ്ലീറ്റ് ആയി. അടുത്ത് ഇനി എന്താ നമുക്ക് വേണ്ടത്? ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യണം അല്ലേ. അപ്പൊ ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യുമ്പോൾ ട്രയൽ സൊല്യൂഷൻ വൈ പി ഇസ് ഈക്വൽ ടു തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ആർ എച്ച് എസ് പാർട്ടിൽ എന്താ ഉള്ളത്? ആർ എച്ച് എസ് പാർട്ടിൽ എന്താ നിൽക്കുന്നത്? ഒരു പോളിനോമിയലാണ് നിൽക്കുന്നത്. എക്സ് എന്ന് പറയുന്ന മാത്രം പോളിനോമിയലാണ് നിൽക്കുന്നത്. എക്സ് പ്ലസ് കോൺസ്റ്റന്റ് എന്ന് വന്നാലും ഇത് പോളിനോമിയൽ അല്ലേ. സപ്പോസ് ഇത് എക്സ് സ്ക്വയർ പ്ലസ് എക്സ് എന്ന് വന്നാലും ആ ടേമിന് ഒന്നിച്ചെടുത്താൽ മതി. ബട്ട് ഇത് ഇറേസ് ടു എക്സ് പ്ലസ് കോൺസ്റ്റന്റ് എന്നായിരുന്നെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് എടുക്കണം. എക്സിന്റെ കൂടെ കോൺസ്റ്റന്റ് നിൽക്കണമെങ്കിൽ അതിന് ഒരൊറ്റ പോളിനോമിയൽ ആയിട്ട് കൺസിഡർ ചെയ്താൽ മതി. അപ്പം എക്സ് ആണ് ഇവിടുത്തെ ഹയസ്റ്റ് ഡിഗ്രി ഉള്ള ടേം എന്ന് പറയുന്നത്. അപ്പൊ അതിന് എക്സ് വരുമ്പോൾ എന്താ നമ്മുടെ ട്രയൽ സൊല്യൂഷൻ വരേണ്ടത്? എ എക്സ് പ്ലസ് ബി എത്രയും മതി. പ്ലസ് സി എന്ന് പറഞ്ഞിട്ട് ഒരു കോൺസ്റ്റന്റ് കൂടെ എഴുതേണ്ട കാര്യമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പോളിനോമിയൽ ആണ് വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ പോളിനോമിയലിന്റെ സമ്മായിട്ട് വന്നാലും അതിലെ ഹയസ്റ്റ് ഡിഗ്രി ഉള്ള ടേം ചൂസ് ചെയ്തിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ എന്ത് എഴുതിയാൽ മതി? ട്രയൽ സൊല്യൂഷൻ എഴുതിയാൽ മതി. ഇതിൽ ഒരു ടേം മുകളിലില്ലല്ലോ, ഇല്ല. അപ്പൊ രണ്ട് ഡിഫറെന്റ് ആണ്, കോമൺ ടേംസ് ഒന്നും ഇല്ല. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ട്രയൽ സൊല്യൂഷൻ. സോ അടുത്ത് എന്ത് ചെയ്യുക? തന്നിരിക്കുന്നത് വൈ ഡബിൾ ഡാഷിന്റെ ഇക്വേഷൻ ആണ്. സോ നമുക്ക് അടുത്ത് വൈ ഡാഷ് ഫൈൻഡ് ചെയ്യണം. വൈ ഡാഷ് എന്ന് പറഞ്ഞാൽ എന്താ? എ എക്സിന്റെ ഡെറിവേറ്റീവ് എ ആണ്. വൈ ഡബിൾ ഡാഷ് എന്ന് പറയുമ്പം എയുടെ ഡെറിവേറ്റീവ് എന്താ? സീറോ. ഇനി തന്നിരിക്കുന്ന ഇക്വേഷൻ 3y' പ്ലസ് വൈ ഡബിൾ ഡാഷ് പ്ലസ് 3y' പ്ലസ് 2y ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് 1. അതിനകത്ത് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വൈ ഡബിൾ ഡാഷിന്റെ സ്ഥാനത്ത് 0 പ്ലസ് 3 ഇൻറ്റു വൈ ഡാഷ് എന്ന് പറയുന്ന എ ആണ് പ്ലസ് 2 ഇൻറ്റു വൈ എന്ന് പറയുന്നത് എ എക്സ് പ്ലസ് ബി ഇസ് ഈക്വൽ ടു എക്സ് പ്ലസ് 1. സോ ദിസ് ഇസ് ഈക്വൽ ടു 3a plus 2ax plus 2b is equal to x plus 1. ഇനി അടുത്ത് നമ്മൾ എന്താ എഴുതാ? കമ്പയറിംഗ് ദ കോഫിഷ്യന്റ് ഓഫ് ലൈക് ടേംസ് അല്ലെ. അപ്പൊ കമ്പയറിംഗ് ദ കോഫിഷ്യന്റ്സ് ഓഫ് ലൈക് ടേംസ് ചെയ്യുമ്പോൾ അടുത്ത് ചെയ്യേണ്ടത് കമ്പയറിംഗ് ദ കോഫിഷ്യന്റ് ഓഫ് ലൈക് ടേംസ്. കോഫിഷ്യന്റ് ഓഫ് ലൈക് ടേംസ് ഇവിടെ എന്തൊക്കെയാണ് ലൈക് ടേംസ്? എക്സിന്റെ കോഫിഷ്യന്റ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നോക്കിക്കേ, ഇപ്പോഴത്തെ സൈഡിൽ അല്ലെ സൈഡിൽ എക്സിന്റെ കോഫിഷ്യൻ എന്ന് പറഞ്ഞാൽ 2a ആണ്. അപ്പുറത്തെ സൈഡിൽ എക്സിന്റെ കോഫിഷ്യന്റ് 1. സോ എ ഇസ് ഈക്വൽ ടു 1/2. അതുപോലെ കോൺസ്റ്റന്റ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ എൽ എച്ച് എസ് പാർട്ടിൽ കോൺസ്റ്റന്റ് എന്തൊക്കെയുണ്ട്? 3a പ്ലസ് 2b ഇസ് ഈക്വൽ ടു ആർ എച്ച് എസ് പാർട്ടിൽ 1. സോ നമുക്ക് ബിയുടെ വാല്യൂ വേണ്ട അല്ലെ. എ എന്താണെന്നുണ്ട് നമ്മുടെ കയ്യിൽ 1/2. അത് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 3/2 പ്ലസ് 2b ഇസ് ഈക്വൽ ടു 1. ഓർ 2b ഇസ് ഈക്വൽ ടു 1 - 3/2 വിച്ച് ഇസ് ഈക്വൽ ടു 1/2. സോ 2b ഇസ് ഈക്വൽ ടു 1/2 എന്ന് കിട്ടി. ബി ഇസ് ഈക്വൽ ടു 1/4. എയുടെ വാല്യൂ 1/2 എന്നും ബിയുടെ വാല്യൂ 1/4 എന്നും നമുക്ക് കിട്ടി. ദെർഫോർ ട്രയൽ സൊല്യൂഷൻ വൈ പി ഇസ് ഈക്വൽ ടു, ഇതിലെ നിങ്ങളുടെ ട്രയൽ സൊല്യൂഷൻ ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എയുടെ സ്ഥാനത്ത് എന്താ? 1/2 വരുമ്പോൾ അത് എക്സ് ബൈ 2 ആവും. ബിയുടെ സ്ഥാനത്ത് 1/4. ദെർഫോർ ദ സൊല്യൂഷൻ ഈസ്, അത് മറന്നു പോരുത് എടുത്ത് എഴുതാനായിട്ട്, ദെർഫോർ ദ സൊല്യൂഷൻ ഈസ് y is equal to cf plus yp, where the cf nu anna endayirunnu c1 e raised to minus 2x plus c2 e raised to minus x
plus x by 2 plus 1 by 4. Okay. അപ്പോൾ സം വന്ന രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തു. സം വന്ന രണ്ട് പ്രോബ്ലം ചെയ്തു. അതിനകത്ത് നമ്മൾ പോളിനോമിയൽ വന്നപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ച് പ്രോബ്ലത്തിൽ എടുക്കുകയും ചെയ്തു. ഹയസ്റ്റ് ഡിഗ്രി ടേം ഏതാണോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ട്രയൽ സൊല്യൂഷൻ എടുത്താൽ മതി. ഇവിടെ എക്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ട്രയൽ സൊല്യൂഷൻ എ എക്സ് പ്ലസ് ബി. അതിന്റെ കൂടെ ഉണ്ടായിരുന്ന വൺ നമ്മൾ ചൂസ് ചെയ്തില്ല. സപ്പോസ് ഈ ക്വസ്റ്റ്യൻ y ഈക്വൽ ടു എക്സ് പ്ലസ് വൺ എന്നുള്ളതിന് പകരം ഇവിടെ എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് എന്നായിരുന്നുവെങ്കിലോ നമ്മൾ ട്രയൽ സൊല്യൂഷൻ വൈ പി ഈക്വൽ ടു എടുക്കുമ്പോൾ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്ന് എടുത്താൽ മതിയായിരുന്നു. ബാക്കി ഈ ടു എക്സിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു ടേം കൂടെ എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എക്സ് സ്ക്വയർ പ്ലസ് ടു എന്നുണ്ടെങ്കിലും എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്ന് എടുത്താൽ മതി. ടുവിന് സെപ്പറേറ്റ് ആയിട്ട് എടുക്കണമെന്ന് കാര്യമില്ല. ഓക്കെ, ഇവിടെ വൺ മൈനസ് ത്രീ ബൈ ടു വന്നപ്പോഴേക്കും മൈനസ് വൺ ബൈ ടു ആയിരുന്നു. സോ മൈനസ് വൺ ബൈ ഫോർ ആൻസറിനകത്ത് മൈനസ് വൺ ബൈ ഫോർ ആണ്. അത് ഞാൻ തിരിച്ചായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈ ഡബിൾ ഡാഷ് പ്ലസ് വൈ ഡാഷ് ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ഫോർ. ആദ്യം നമ്മൾ ഇതിനെ എന്ത് ചെയ്യും, ക്യാപിറ്റൽ ഡിയിലേക്ക് ആക്കുമ്പോൾ ഡി സ്ക്വയർ പ്ലസ് ഡി ഇൻറ്റു വൈ ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ഫോർ എന്നായി അല്ലേ. ഇനി നമുക്ക് എന്താ വേണ്ടത്, അതിൻ്റെ ഓക്സിലറി ഇക്വേഷൻ എഴുതാനായിട്ട് ക്യാപിറ്റൽ ഡിക്ക് എം കൊടുക്കുമ്പോൾ എം സ്ക്വയർ പ്ലസ് എം ഇസ് ഈക്വൽ ടു സീറോ, എം ഇൻറ്റു എം പ്ലസ് വൺ ഇസ് ഈക്വൽ ടു സീറോ, അവിടുന്ന് എം ഇക്വൽ ടു സീറോയും എം ഇക്വൽ ടു മൈനസ് വൺ എന്നും കിട്ടി. അതിൻ്റെ കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ എങ്ങനെയാണ് വരണേ, സി എഫ് ഇസ് ഈക്വൽ ടു സി വൺ ഇ റേസ് ടു സീറോ എക്സ് പ്ലസ് സി ടു ഇൻറ്റു ഇ റേസ് ടു മൈനസ് എക്സ്. ഓക്കെ, ഇനി നമുക്ക് എന്താ വേണ്ടത്, ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യണം. അപ്പോൾ ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യുമ്പോൾ വൈ പി ഇസ് ഈക്വൽ ടു, ഇവിടെ എന്താ വന്നേക്കുന്നത്, പോളിനോമിയലാണ് വന്നേക്കുന്നത്. പോളിനോമിയൽ വരുമ്പോൾ എന്താ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ ഓരോ ടേമിനും സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ട, ഒരൊറ്റ ടേമിനുള്ളത് എടുത്താൽ മതി. ഇവിടുത്തെ ഹയസ്റ്റ് ഡിഗ്രി എന്തുവാണ്, എക്സ് സ്ക്വയർ ടു ആണ് ഹയസ്റ്റ് ഡിഗ്രി. അപ്പോൾ അതിൻ്റെ കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി. ഇനി നമ്മൾ നോക്കേണ്ടത് എന്തുവാണ്, ഇവിടെ വന്നേക്കുന്ന ടേം മുകളിലത്തെ സി എഫിനകത്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. മുകളിലെ സി എഫിനകത്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ എന്താ ഉണ്ട്, സി വൺ കണ്ടോ, കോൺസ്റ്റന്റ് ടേം ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാവർക്കും കൂടി ചേർത്തതാണ് ഈ ഒരൊറ്റ എണ്ണം എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എക്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ത്രൂ ഔട്ടുമായിട്ട് വേണം മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട്. സാധാരണ സം വരുമ്പോൾ നമ്മൾ ആർക്കാണോ വരുന്നത് അയാൾക്ക് മാത്രമല്ല എക്സ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ല, ഇവിടെ പക്ഷേ അങ്ങനെ പറ്റത്തില്ല. കാരണം ഇവിടെ മൂന്ന് ടേം ഉണ്ടെങ്കിലും നമ്മളെന്താ കോംപ്ലി സി എഫ് എന്ന് പറയുന്ന സാധനം കോമൺ ഫാക്ടർ വന്നു കഴിഞ്ഞാൽ പോളിനോമിയൽ ആവുന്ന കേസിൽ നമ്മൾ ത്രൂ ഔട്ടായിട്ട് മൾട്ടിപ്ലൈ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല ഒ പി ആയിട്ട്. നമ്മൾ ട്രയൽ സൊല്യൂഷൻ വേറെ എടുക്കുകയാണ്. അവിടെ എക്സ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പം എക്സ് ഇൻറ്റു എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്ന് ചൂസ് ചെയ്തു. ഇനി നമുക്ക് എക്സും കൂടെ അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ ഇതെന്താവും, എ എക്സ് ക്യൂ പ്ലസ് ബി എക്സ് സ്ക്വയർ പ്ലസ് സി എക്സ്. ഇതാണ് നമ്മുടെ പുതിയ ട്രയൽ സൊല്യൂഷൻ. അപ്പോൾ ഈ ട്രയൽ സൊല്യൂഷനും വീണ്ടും കോംപ്ലിമെൻ്ററി ഫംഗ്ഷനും തമ്മിൽ കോമൺ ഫാക്ടർ ഉണ്ടോ എന്ന് നോക്കിക്കേ. അപ്പോൾ അവിടെ സി വൺ ആണുള്ള, ഇവിടെ സി എക്സ് എന്നായി മാറി. ഇവിടെ ഇനി കോമൺ ഫാക്ടർ ഒന്നുമില്ല അല്ലേ. അപ്പോൾ ഇയാളെ നമുക്ക് എന്തായിട്ട് എടുക്കാം, നമ്മുടെ ട്രയൽ സൊല്യൂഷൻ ആയിട്ട് എടുക്കാം. അടുത്ത സ്റ്റെപ്പ് എന്താ, ഇയാളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. വൈ ഡാഷ് ഫൈൻഡ് ചെയ്യുമ്പോൾ ത്രീ എ എക്സ് സ്ക്വയർ പ്ലസ് എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് ടു എക്സ് ആണ്. അപ്പോൾ ടു ബി എക്സ് പ്ലസ് സി. അടുത്ത് വൈ ഡബിൾ ഡാഷ് ഫൈൻഡ് ചെയ്യുമ്പോഴോ സിക്സ് എ എക്സ് പ്ലസ് ടു ബി. ഇത്രയേ ഉള്ളൂ. ഇതിനെ കൊണ്ട് എന്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. നമ്മുടെ തന്നിട്ടുള്ള ഇക്വേഷൻ വൈ ഡബിൾ ഡാഷ് പ്ലസ് വൈ ഡാഷ് ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ഫോറിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇത് സിക്സ് എ എക്സ് പ്ലസ് ടു ബി പ്ലസ് വൈ ഡാഷ് എന്ന് പറയുന്നത് ത്രീ എ എക്സ് സ്ക്വയർ പ്ലസ് ടു ബി എക്സ് പ്ലസ് സി ഇസ് ഈക്വൽ ടു എന്താ എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ഫോർ. നമുക്ക് എന്ത് ചെയ്യണം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കമ്പയറിംഗ് ദ കോയിഫിഷ്യൻസ് ഓഫ് ലൈക്ക് ടേം. ലൈക്ക് ടേം നമുക്ക് കമ്പയർ ചെയ്യാം. അപ്പം അതിന് മുന്നേ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്താൽ ആദ്യം ത്രീ എ എക്സ് സ്ക്വയർ എഴുതാം. അടുത്ത എക്സിൻ്റെ കോയിഫിഷ്യൻസ് എഴുതുവാണെങ്കിൽ സിക്സ് എ പ്ലസ് ടു ബി എക്സ്. അടുത്താണേലോ ടു ബി പ്ലസ് സി കോൺസ്റ്റൻറ്റ് ടേം ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ഫോർ എന്ന് എഴുതി. ഇനി നമ്മൾ കമ്പയറിംഗ് കോയിഫിഷ്യൻ്റ് ഓഫ് ലൈക്ക് ടേംസ്, ലൈക്ക് ടേംസിൻ്റെ കോയിഫിഷ്യൻസ് നമ്മൾ കമ്പയർ ചെയ്യുവാണ്. അപ്പോൾ എക്സ് സ്ക്വയറിൻ്റെ കോയിഫിഷ്യൻ്റ് കമ്പയർ ചെയ്താൽ ത്രീ എ ആണ്. എൽ എച്ച് എസ് പാർട്ടിൽ, ആർ എച്ച് എസ് പാർട്ടിൽ എക്സ് സ്ക്വയറിൻ്റെ കോയിഫിഷ്യൻ്റ് എന്താ, വൺ. സോ എ ഈക്വൽ ടു വൺ ബൈ ത്രീ. ഓക്കെ, അടുത്ത എക്സിൻ്റെ കോയിഫിഷ്യൻ്റ് കമ്പയർ ചെയ്താൽ സിക്സ് എ പ്ലസ് ടു ബി ഇസ് ഈക്വൽ ടു ടു. അപ്പോൾ എയുടെ സ്ഥാനത്ത് വൺ ബൈ ത്രീ കൊടുക്കുമ്പോൾ സിക്സ് ബൈ ത്രീ പ്ലസ് ടു ബി ഇസ് ഈക്വൽ ടു ടു. ത്രീയും സിക്സും പോകുമ്പോൾ ഇവിടെ എന്താ ടു. അപ്പോൾ ടു ബി ഇസ് ഈക്വൽ ടു സീറോ, ബി ഈക്വൽ ടു എന്തുവായി, ബി ഇസ് ഈക്വൽ ടു സീറോ എന്നായി. ഇനി കോൺസ്റ്റൻറ്റ് ടേം നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ
2b plus c is equal to 4. b equal to 0. Appa c de value endu kitti 4 endu kitti answer aile. Therefore the trial solution yp is equal to idha ningala trial solution. a de sthanathu nammal 1 by 3 kodukkumba adu x cube by 3. b de sthanathu 0. c de sthanathu 4 kodukkumba endu varunu 4x. Therefore the solution is eduthe ezhudumba engane solution ezhudende. Therefore the solution is y is equal to cf plus yp ആണ്. cf എന്ന് പറയുന്നത് c1 plus c2 e raised to minus x plus x cube by 3 plus 4x. Last answer complete. Okay. Next question. y double dash minus 2y dash plus 3y equal to x square plus cos x. Okay. നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടത്? ക്യാപിറ്റൽ d ലേക്ക് ആക്കണം. അപ്പോൾ y double dash എന്ന് പറഞ്ഞാൽ d square എന്നാവും. minus 2d dash plus 3 into y is equal to x square plus cos x. അതിന് d ക്ക് m എന്നുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുമ്പോൾ ഓക്സിലറി ഇക്വേഷൻ എങ്ങനെ വരും? m square minus 2m plus 3 is equal to 0. m equal to minus b plus or minus root of b square minus 4ac the whole by 2a. ആ ഫോമുല യൂസ് ചെയ്തിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇത് കാൽക്കുലേറ്റർ സിംപ്ലിഫൈ ചെയ്താലും മതിയെ. ഇത് 2 പ്ലസ് ഓൺ മൈനസ് ഐ 2 റൂട്ട് 2 ബൈ 2 എന്ന് വരും. റൂട്ട് മൈനസ് 8 ആണ്. മൈനസ് 8 ന് വരാണ് ഐ എന്ന് ഇട്ടേക്കുന്നത്. റൂട്ട് 8 എന്ന് പറഞ്ഞാൽ 2 റൂട്ട് 2 ആണ്. സോ ദിസ് ഈക്വൽ ടു 1 പ്ലസ് ഓൺ മൈനസ് ഐ റൂട്ട് 2 എന്ന് വരത്തില്ലേ. അപ്പൊ സി എഫ് എന്താ? സി എഫ് ഇസ് ഈക്വൽ ടു ഇ റേസ് ടു ആൽഫ എക്സ്, ദാറ്റ് ഇസ് ഇ റേസ് ടു എക്സ് ഇൻറ്റു സി വൺ കോസ് റൂട്ട് 2 എക്സ് പ്ലസ് സി ടു സൈൻ റൂട്ട് 2 എക്സ്. സി എഫ് കിട്ടി. ഇനി ഇന്ന് നമുക്ക് അടുത്ത് വേണ്ട, ഇത്രയും നമുക്ക് സ്പീഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, കാരണം നമ്മൾ ഒത്തിരി പ്രോബ്ലം ചെയ്തതാണ്. അടുത്ത് നമുക്കിനി ട്രയൽ സൊല്യൂഷൻ ഫോം ചെയ്യണം. ട്രയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഫോം ചെയ്യേണ്ടത്? രണ്ട് ടേം ഉണ്ട് അല്ലേ. രണ്ട് ടൈം ഏതൊക്കെയാണ്? ആദ്യത്തെ പോളിനോമിയലിലും അടുത്തത് ട്രിഗണോമെട്രിക് ഫംഗ്ഷനായ കോസ് എക്സും ആണ്. അപ്പോൾ അതിൻ്റെ ട്രയൽ സൊല്യൂഷൻ വൈ പി എന്ന് പറയുമ്പോൾ പോളിനോമിയൽ എ എക്സ് സ്ക്വയറിൻ്റെ പോളിനോമിയൽ വരുമ്പോൾ അതിൻ്റെ ട്രയൽ സൊല്യൂഷൻ എങ്ങനെ എടുക്കേണ്ടത്? എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി എന്ന് ചൂസ് ചെയ്യണം. കോസ് എക്സ് വരുമ്പോൾ എങ്ങനെയാണ് ചൂസ് ചെയ്യണം? സാധാരണ എ കോസ് എക്സ് പ്ലസ് ബി സൈൻ എക്സ് എന്നല്ലേ. ഇവിടെ എ ബി സി ഓൾറെഡി യൂസ് ചെയ്ത് കാരണം വേറെ രണ്ട് കോൺസ്റ്റൻ്റ് എടുക്കാം. അടുത്തിന് ഏതൊക്കെ കോൺസ്റ്റൻ്റ്? ഡി യു ഇ യു അല്ലേ ഉള്ളത്. സോ ഡി കോസ് എക്സ് പ്ലസ് ഇ സൈൻ എക്സ്, ഇതാണ് നിങ്ങളുടെ ട്രയൽ സൊല്യൂഷൻ. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ? ഈ ട്രയൽ സൊല്യൂഷൻ തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റുമോ? ഈ ട്രയൽ സൊല്യൂഷനും നമ്മുടെ സി എഫും തമ്മിൽ എന്തെങ്കിലും കോമൺ ആയിട്ട് ടേംസ് ഉണ്ടോ? ഇല്ല. എ എക്സ് സ്ക്വയർ അവിടെ ഇല്ല, ബി എക്സ് ഇല്ല, സി കോൺസ്റ്റന്റ് ടേമും ഇല്ല. കോസ് ഉണ്ട്, പക്ഷെ കോസ് റൂട്ട് ടു എക്സ് ആണുള്ളത്. ഇവിടെ കോസ് എക്സ് ആണുള്ളത്. സൈൻ ഉണ്ടെങ്കിലും അവിടെ സൈൻ റൂട്ട് ടു എക്സ് ആണുള്ളത്. പുറത്തൊരു ഇറേസ് ടു എക്സും കിടപ്പുണ്ട്. അപ്പൊ എൻറ്റയർലി ഡിഫറെന്റ് ടേം ആണ്, കോമൺ ആയിട്ടുള്ള ടേംസ് ഇല്ല. അതുകൊണ്ട് ഇത് തന്നെ നമുക്ക് എന്തായിട്ട് ഫിക്സ് ചെയ്യാം? ട്രയൽ സൊല്യൂഷൻ ആയിട്ട് ഫിക്സ് ചെയ്യാം. അടുത്ത ഇവിടെ വൈ ഡബിൾ ഡാഷ് ആയതുകൊണ്ട് എന്ത് ഫൈൻഡ് ചെയ്യണം? വൈ ഡാഷ് ഫൈൻഡ് ചെയ്യണം. വൈ ഡാഷ് എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഡെറിവേറ്റീവ്. എ എക്സ് കോയിന്റെ ഡെറിവേറ്റീവ് എന്താ? 2ax. ബി എക്സിന്റെ ഡെറിവേറ്റീവ് ബി. സിയുടെ ഡെറിവേറ്റീവ് 0. ഡി എന്ന് പറയുന്ന കോൺസ്റ്റന്റ് ആണ്. കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ്. അപ്പൊ അത് മൈനസ് ഡി സൈൻ എക്സ് എന്നായി മാറും. ഈ സൈൻ എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ കോസ് എക്സ് ആണ് അല്ലേ. അടുത്തിനി വൈ ഡബിൾ ഡാഷ് ഫൈൻഡ് ചെയ്യണം. വൈ ഡബിൾ ഡാഷ് ഫൈൻഡ് ചെയ്യുമ്പോഴോ 2ax ഡെറിവേറ്റീവ് 2a, ബിയുടെ ഡെറിവേറ്റീവ് 0, മൈനസ് ഡി കോൺസ്റ്റന്റ് ആണ്, സൈൻ എക്സിന്റെ ഡെറിവേറ്റീവ് കോസ് എക്സ് എന്നാണ്. ഈ കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ മൈനസ് ഇ സൈൻ എക്സ് ആണ്, കാരണം കോസ് എക്സിന്റെ ഡെറിവേറ്റീവ് മൈനസ് സൈൻ എക്സ് ആണ്. അടുത്ത സ്റ്റെപ്പ് എന്തുവാണ്? തന്നിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷനിൽ ഈ ഡെറിവേറ്റീവിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. വൈ ഡബിൾ ഡാഷ് മൈനസ് 2y dash plus 3y is equal to x square plus cos x. ഇതാണ് നമ്മൾ തന്നിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷൻ. അതിനകത്ത് ഈ നമ്മളിപ്പോൾ ഫൈൻഡ് ചെയ്ത വൈ ഡാഷും വൈ ഡബിൾ ഡാഷും വൈയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യട്ടെ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇതെങ്ങനെ വരും? വൈ ഡബിൾ ഡാഷ് എന്ന് പറഞ്ഞാൽ 2a മൈനസ് ഡി കോസ് എക്സ് മൈനസ് ഇ സൈൻ എക്സ്. ഓക്കെ, വൈ ഡബിൾ ഡാഷ് ആയി. അടുത്തത് ഇവിടെ ഒരു മൈനസ് 2 കിടപ്പുണ്ട്. അപ്പോൾ ആ മൈനസ് 2 ഇൻറ്റു വൈ ഡാഷ് എന്നുള്ളത് ഞാൻ ബ്രാക്കറ്റിനകത്ത് എഴുതാൻ പോകണം, കാരണം അവർക്ക് കോമൺ ആയിട്ട് മൈനസ് 2 ഉണ്ട്. ബ്രാക്കറ്റിനകത്ത് വൈ ഡാഷ് എഴുതുമ്പോൾ എന്താ വരേണ്ടത്? 2ax പ്ലസ് ബി മൈനസ് ഡി സൈൻ എക്സ് പ്ലസ് ഇ കോസ് എക്സ്. ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അടുത്ത പ്ലസ് 3 ഇൻറ്റു വൈ എന്ന് പറയുന്ന ആൾ, അതായത് നമ്മുടെ ട്രയൽ സൊല്യൂഷൻ, അയാളെയും ബ്രാക്കറ്റിൽ എഴുതണം. അതെന്താ? എ എക്സ് സ്ക്വയർ പ്ലസ് ബി എക്സ് പ്ലസ് സി പ്ലസ് ഡി കോസ് എക്സ് പ്ലസ് ഇ സൈൻ എക്സ്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് കോസ് എക്സ്.
നമ്മൾ ആ തന്നിട്ടുള്ള ഡിഫറൻഷ്യൽ ഇക്വേഷനകത്ത് ഈ കണ്ടുപിടിച്ച ആൾക്കാരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ് ഈ സ്റ്റെപ്പ് എഴുതിയിരിക്കുന്നത് അപ്പോൾ ഇനി ശ്രദ്ധിച്ചോളാം നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോവാ കമ്പയറിംഗ് ദ ലൈക്ക് ടേംസ് കമ്പയർ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇയാളെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് കമ്പയർ ചെയ്യാവോ അപ്പോൾ ഇത് അറേഞ്ച് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആദ്യം എക്സ് സ്ക്വയറിന്റെ ടേം എഴുതാം കാരണം ഇവിടെ നമ്മൾ എക്സ് സ്ക്വയർ എക്സ് കോൺസ്റ്റന്റ് അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് അതേ ഓർഡറിൽ ഞാൻ ഇവിടെ എഴുതാൻ പോവാം ആദ്യം എക്സ് സ്ക്വയറിന്റെ ടേം എന്ന് പറയുമ്പോൾ 3a x² ആ ഒറ്റ ടേമല്ലേ എക്സ് സ്ക്വയറിൻ്റെ ഉള്ളു നോക്കിക്കേ 3a x² എന്ന് പറഞ്ഞ ഒറ്റ ടേം അത് ആദ്യം എഴുതുവാണ് ഞാൻ 3a x² അടുത്ത എക്സിൻ്റെ ടേം എക്സിൻ്റെ ടേം എവിടെയൊക്കെയുണ്ട് നോക്കിക്കേ 2a x ഉണ്ട് bx ഉണ്ട് ഈ രണ്ട് ടേമല്ലേ ഉള്ളൂ അപ്പോൾ ആ രണ്ട് ടേമിനെയും കൂടി ഒന്നിച്ചെടുത്ത് തരുമ്പോൾ പ്ലസ് നോക്കിക്കേ -2 അകത്തേക്ക് പോകുമ്പോൾ ഈ 2a കൂടി ചേർന്നിട്ടത് -4a എന്ന് വരും എക്സ് ഞാൻ കോമൺ ആയിട്ട് പുറത്തെടുക്കാം 3 അകത്തേക്ക് വരുമ്പോൾ ഇത് എന്ത് വരും പ്ലസ് 3b ഇൻറ്റു ബ്രാക്കറ്റിന് പുറത്ത് എക്സ് ഇനി ഞാൻ എന്താ എടുക്കാൻ പോകുന്നത് കോൺസ്റ്റൻ്റ് അവിടെ കിടക്കുന്നത് സോ കോൺസ്റ്റൻ്റ് ടേം എഴുതാൻ പോവാം കോൺസ്റ്റൻ്റ് ടേം എന്ന് പറയുമ്പോൾ പ്ലസ് എന്തൊക്കെയാണ് കോൺസ്റ്റൻ്റ് ടേംസ് ഉള്ളത് നോക്കിക്കേ 2a ഒരു കോൺസ്റ്റൻ്റ് ആണ് ബി ഒരു കോൺസ്റ്റൻ്റ് ആണ് അടുത്ത ബ്രാക്കറ്റിനകത്ത് സി ഒരു കോൺസ്റ്റൻ്റ് ആണ് അപ്പോൾ ഇത് മൂന്നുമാണ് എടുത്ത് എഴുതാൻ പോകുന്നത് അപ്പോൾ ആദ്യം ഞാൻ 2a എഴുതി അടുത്ത -2 അകത്തേക്ക് ഇട്ടു -2b എന്ന് എഴുതി 3 അകത്തേക്ക് വന്നപ്പോൾ ഈ c എന്നുള്ളത് +3c എന്ന് വന്നു ഓക്കെ അടുത്ത ഇനി എന്താ എഴുതാനുള്ളത് അടുത്ത കോസിൻ്റെ ടേം അടക്കുന്നത് അപ്പോൾ കോസിൻ്റെ ടേം ഏതൊക്കെയുള്ള നമുക്ക് d cos x ഇതേ അടക്കമുണ്ട് d cos x ഇനി കോസ് എവിടെയാണ് ഉള്ളത് e cos x അടുത്തത് ഇവിടെ ഒരു d cos x തെറ്റിക്കായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും വട്ടമായിട്ട് കാണിക്കുന്നത് ഇവിടെ ഒന്ന് ശ്രദ്ധ പോയാൽ തീർന്നു അപ്പോൾ ആ കോസ് കോമൺ ആയിട്ട് എടുത്തിട്ട് പ്ലസ് -d ആദ്യത്തെ ടേം രണ്ടാമത്തെ ബ്രാക്കറ്റിനകത്ത് ഇ മറന്നു പോരുന്നും പുറത്തൊരു -2 ഉണ്ട് സോ -2e അടുത്തവിടെ എന്താ ബ്രാക്കറ്റിനകത്ത് d cos x അതിൽ 3 കൂടെ അകത്തേക്ക് വരുമ്പോൾ പ്ലസ് 3d ബ്രാക്കറ്റിന് പുറത്ത് cos x ഇനി ഒരു ടേം കൂടി ഉണ്ടല്ലോ അതെന്താ sin x എന്ന് പറഞ്ഞ ടേം ഉണ്ട് അല്ലേ അതായത് കിടപ്പുണ്ട് സൈനിൻ്റെ ടേംസ് എല്ലാം ദേ മാർക്ക് ചെയ്ത് വെച്ചു ഇതിൽ നിന്ന് സൈൻ കോമൺ ആയിട്ട് എടുത്താൽ പ്ലസ് ബ്രാക്കറ്റിനകത്ത് ഇവിടെ ഉള്ളത് -e അത് അവിടെ ഇങ്ങനെ തന്നെ എഴുതി അടുത്ത -d sin x എന്നുള്ള ഈ -d ഈ -2 അകത്തേക്ക് വരുമ്പോൾ അത് +2d എന്നാവും അടുത്ത 3 അകത്തേക്ക് വന്ന് ഇയും കൂടെ ചേർന്നിട്ട് +3e ഇൻറ്റു sin x is equal to x² + cos x ഓക്കെ ആണല്ലോ അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് അടുത്ത് നമ്മൾ കമ്പയറിംഗ് ദ ലൈക്ക് ടേംസ് ചെയ്തു വേണം അപ്പോൾ കമ്പയറിംഗ് ലൈക്ക് ടേംസ് ഒന്നുപോലത്തെ ടേംസിനെ കമ്പയറിംഗ് കോയിഫിഷ്യൻറ്റ് ഓഫ് ലൈക്ക് ടേംസ് ലൈക്ക് ടേംസിൻ്റെ കോയിഫിഷ്യൻറ്റ് കമ്പയർ ചെയ്യുവാണ് അപ്പോൾ x² കോയിഫിഷ്യൻറ്റ് കമ്പയർ ചെയ്താൽ ഇപ്പോഴത്തെ സൈഡ് a ഉണ്ട് RHS പാർട്ടിൽ 1 ഉണ്ട് സോ a = 1/3 എന്ന് നമുക്ക് ആദ്യമേ കിട്ടി അതിനെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു എയുടെ വാല്യൂ 1/3 എന്ന് കിട്ടി അടുത്ത് നമ്മളിനി എക്സിൻ്റെ കോയിഫിഷ്യൻറ്റ് കമ്പയർ ചെയ്യാൻ പോവാം എക്സിൻ്റെ കോയിഫിഷ്യൻറ്റ് ഇവിടെ എന്താ ഉള്ളത് -4a + 3b = ഇപ്പോഴത്തെ സൈഡ് എക്സ് ഇല്ലാത്തതാണ് അത് 0 a നമ്മുടെ കയ്യിൽ എന്ത് കിട്ടി 1/3 സോ ഇത് എന്താവുകയാണ് 3b = 4a എന്നാവുകയാണ് a = 1/3 എന്നാവുമ്പോഴേക്ക് അത് 4/3 ആവുന്നുണ്ട് സോ b = 4/9 അത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു b = 4/9 അടുത്ത് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് കോൺസ്റ്റൻറ്റ് ഇക്വേറ്റ് ആണ് അല്ലേ കോൺസ്റ്റൻറ്റ് ഇക്വേറ്റ് ചെയ്യുവാണെങ്കിൽ 2a - 2b + 3c = ഈ സൈഡ് കോൺസ്റ്റൻറ്റ് ഇല്ലാത്തതാണ് 0 എ എന്ന് പറയുന്ന 1/3 ആണ് സോ അത് 2/3 ബി എന്ന് പറയുന്ന 4/9 സോ അത് 8/9 +3c = 0 ഓർ 3c = 8/9 - 2/3 which is equal to 2/9 ഡൗട്ട് ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ ഇറ്റ്സ് ഈക്വൽ ടു 2/9 അപ്പോഴേക്കും c = 2/27 ഇപ്പം സിയുടെ വാല്യൂം കിട്ടി ഇനിയുണ്ട് ഏതാ കോയിഫിഷ്യൻ്റ് ഇനി നമുക്ക് ചെയ്യാനുള്ളത് cos x ബാക്കിയുണ്ട് അപ്പോൾ cos x ചെയ്യുമ്പോൾ cos x എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ -b + 3d അപ്പോൾ അത് 2d - 2e എന്നാണ് വരുന്നത് അല്ലേ അപ്പോൾ 2d - 2e = cos x കോയിഫിഷ്യൻ്റ് അവിടെ 1 ആണ് സോ അതിന് ഞാൻ ഇക്വേഷൻ 1 എന്ന് കൊടുത്തു ഇനി ഒരാളിവിടെ ഉണ്ടല്ലോ sin x ബാക്കിയുണ്ട് അപ്പോൾ sin x കോയിഫിഷ്യൻ്റ് ഇക്വേറ്റ് ചെയ്യുമ്പോൾ sin x കോയിഫിഷ്യൻ്റ് നോക്കിയാൽ -e + 3e അതായത് 2e + 2d അയാളെ ഞാൻ 2d + 2e = 0 അതിനെ ഞാൻ ഇക്വേഷൻ 2 എന്നും മാർക്ക് ചെയ്തു എന്തിനാ അങ്ങനെ മാർക്ക് ചെയ്തേ ഈ രണ്ട് ഇക്വേഷനും ഡിയും ഇയിലെ ഇക്വേഷനാണ് അത് രണ്ടും കൂടെ അങ്ങ് സിംപ്ലിഫൈ ചെയ്താൽ പോരെ അപ്പോൾ അത് നമ്മളിപ്പോൾ തന്നെ അങ്ങ് സിംപ്ലിഫൈ ചെയ്ത് ഡിൻ്റെയും വാല്യൂ കൂടെ അങ്ങ് ഫൈൻഡ് ചെയ്യാൻ പോവാന്ന് നോക്കിക്കേ ആ ഇക്വേഷൻ ഒന്നുകൂടെ എടുത്ത് എഴുതുവാണ് 2d - 2e = 1 നമ്മുടെ ഇക്വേഷൻ 1 എടുത്ത് എഴുതി ഇക്വേഷൻ 2 എന്തായിരുന്നു 2d + 2e = 0 അപ്പോൾ അത് രണ്ടും കൂടി സിംപ്ലിഫൈ ചെയ്യുമ്പോൾ
4d is equal to 1 or d is equal to 1 by 4 appo d de value y adu idile edengil or equation la substitute edal equation 2 il kodukkuva nu cholu equation 2 appo engane aavum 2d plus 2e is equal to 0 or 2e is equal to minus 2d d nu ana 1 by 4 appo idu minus 2 by 4 minus 2 by 4 nu ana minus 1 by 2 2e equal to ane so e is equal to minus 1 by 4 एल वैल्यू आई नमक वैल्यू कमी एक्वल टू वण बै थ्री कटी बी पर फोर बै नयन कटी सी पर टू बै ट्वेंटी सेवन नौ डी कटी वण बै फोर ई पर माइनस वण बै फोर अब नमें ट्रयल सोल्यूशन वाईपी एड़े वाईपी इज ईक्वल टू नोकें ट्रयल सोल्यूशन ब्राकटे सब्स्टिट्यूट नमुक ट्रयल सोल्यूशन सब्स्टिट्यूट ई कैल्यू आरों सब्स्टिट्यूट एवर स्थानत वण बै थ्री सो वण बै थ्री एक्स स्क्वय बी स्थानत फोर बै नयन सो फोर बै नयन एक्स प्लस सी स्थानत टू बै ट्वेंटी सेवन प्लस डी स्थानत वण बै फोर सो वण बै फोर कोस एक्स ई स्थानत माइनस वण बै फोर माइनस वण बै फोर साइन एक्स आंसर कंप्लीट इन ना क्षम वे कंप्लीट Therefore, the solution and the one last step engane edam y is equal to cf plus pi nu ana solution edam cf endu varunu ee question le e raised to x into c1 cos root 2x plus c2 sin root 2x pada e raised to x into c1 cos root 2x plus c2 sin root 2x plus x square by 3 plus 4x by 9 plus 2 by 27 plus 1 by 4 cos x minus 1 by 4 sin x nammada answer complete सो ना श्रद्धि समाधान ओरों स्टेप इवे डिफरेंशिएट ईसी बट अब सब्स्टिट्यूट कोएफिशिएंट्स इक्वेट समय इतने एक्सपैंड ओरों टेम माइनस मल्टिप्लाई आ स्टेप वाले श्रद्धि अगले वीडू नमुक मार्क कवे ना मार्क नमें सवन क्वस्टन मुरीपूस्ट नाम अटंप्त शुअर नमु फोर मार्क नमक कहान अत्र ईसी आस्टन आद अस्ट वै डबल डैश माइनस फोर वै डैश प्लस तेरटीन वै इज ईक्वल टू ई रेस टू एक्स इंटू कॉस एक्स आदमी नामे क्यापिटल डी कन्वर्ट अब क्यापिटल डी कन्वर्ट्ट आदि स्टेप अगर ऑक्सिलरी इक्वेशन एमि वैल्यू टू प्लस वन माइनस थ्री आई कटी इन सी एफ एना सी एफ इज ईक्वल टू ई रेस्ट टू एक्स इंटू सी वन कोस थ्री एक्स प्लस सी टू साइन थ्री एक्स अल कारण आलफा टू आीटा थ्री आ इन नम्बर आवश्यम इन नमुक ट्रयल सोल्यूशन फाइंड अब ट्रयल सोल्यूशन YP चूस ट्रयल सोल्यूशन YP इज ईक्वल टू ईस्ट टू एक्स नामे ईस्ट टू एक्स एम कोस एक्स नमुक A cos x प्लस बी साइन एक्स या ओर्को अगर कम प्रोडक्ट वह ईस्ट एक्स टू एक्स कॉन्स्टेंट एल कुल कॉन्स्टेंट मल्टिप्लाई इवेड़े कॉन्स्टेंट के इटे के कॉन्स्टेंट अब वे पेड़ी वो अदिंगे मोड़ टेम सिमिलर आल ईस्ट टू एक्स बट कोस थ्री एक्स अवड़े इवेड़े कोस एक्स अब कॉमन टेम्स कॉमन टेम्स एक्स मल्टिप्लाई नेक्स्ट वाई डैश फाइंड वाई डैश इज ईक्वल टू प्रोडक्ट रूल वे फस्ट फंक्शन इंटू डेरिवेटिव ऑफ सेकंड रीती है सो फस्ट फंक्शन डेरिवेटिव टू इंटू ई रेस्ट टू एक्स इंटू ए कॉस एक्स डेरिवेटिव ए कॉस एक्स प्लस बी साइन एक्स फस्ट फंक्शन डिफरेंशिएट सेकंड फंक्शन अल प्लस फस्ट फंक्शन इंटू डेरिवेटिव ऑफ सेकंड ए कॉस एक्स डेरिवेटिव ए इंटू कॉस डेरिवेटिव माइनस साइन एक्स प्लस b into sin derivative cos x kaiyile product rule complete ay first function into derivative of second plus second function into derivative of first ennalla reethiyil cheythu njan aadyathe e raised to x kunnu function ayidonaanu aadyame adu differentiate cheyidathu adut endiyan povu iyala veena differentiate cheyan povu ayidu y double dash find cheyan povu y double dash is equal to again aadyathe term nu product rule venam rendanthe term nu product rule venam appo adu cheyumbolekkum shradhikka this is equal to first term into derivative e raised to 2x ന്റെ ഡെറിവേറ്റീവ് e raised to 2x into 2 4 ആവും അപ്പോൾ 4 e raised to 2x into രണ്ടാമത്തെ ടേമിനെ അതുപോലെ തന്നെ എഴുതി a cos x plus b sin x plus
ആദ്യത്തെ ടേമിനെ അതുപോലെ തന്നെ എഴുതും 2 e raised to 2x അതുപോലെ തന്നെ എഴുതി രണ്ടാമത്തെ ടേമിനെ നമ്മൾ എന്ത് ചെയ്തു ഡിഫറൻഷ്യേറ്റ് ചെയ്തു അപ്പോൾ a cos x plus b sin x ന്റെ ഡെറിവേറ്റീവ് എന്താ minus a sin x plus b cos x അടുത്ത എന്താ വരേണ്ടേ plus e raised to 2x into minus a sin x plus b cos x ന്റെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം ബട്ട് പ്രോഡക്റ്റ് റൂൾ വേണം e raised to 2x ന്റെ ഡെറിവേറ്റീവ് എന്താ 2 e raised to 2x into ബ്രാക്കറ്റിലുള്ള ആള് അതുപോലെ തന്നെ എഴുതി minus a sin x plus b cos x അടുത്ത എന്താ വേണ്ടേ plus second function into e raised to 2x into derivative of minus a sin x plus b cos x അപ്പോൾ minus a sin x ന്റെ ഡെറിവേറ്റീവ് cos x ആണ് cos x ന്റെ ഡെറിവേറ്റീവ് minus sin ആണ് സോ അത് minus b sin x എന്നായി മാറും കംപ്ലീറ്റ് ആണല്ലോ അപ്പോൾ y ഡബിൾ ഡാഷ് നമ്മൾ ഫൈൻഡ് ചെയ്തു നമുക്ക് അടുത്ത എന്ത് ചെയ്യാം ഇയാളെ കൊണ്ട് ഇക്വേഷൻ തന്നിട്ടുള്ള ഇക്വേഷനിലേക്ക് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം അപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണേ y ഡബിൾ ഡാഷ് മൈനസ് 4y ഡാഷ് പ്ലസ് 13y ഈക്വൽ ടു e raised to 2x ഇൻറ്റു കോസ് എക്സ് എല്ലാ ടേമും നിങ്ങൾ നോക്കിക്കുക എല്ലാ ടേമിൻ്റെ ഇവിടെ e raised to 2x കോമൺ ആയിട്ടുണ്ട് അപ്പോൾ ഞാൻ ആ e raised to 2xനെ കോമൺ ആയിട്ട് ഇട്ടിട്ട് ഇപ്പം ഇത് എഴുതാൻ പോവുകയാണെങ്കിൽ എല്ലാത്തിലും e raised to 2x ഉണ്ട് അപ്പോൾ y ഡബിൾ ഡാഷ് എഴുതുന്നതിന് മുമ്പ് e raised to 2xനെ കോമൺ ആയിട്ട് ഇട്ടിട്ടാണ് y ഡബിൾ ഡാഷിൻ്റെ ടേം എഴുതുന്നത് y ഡബിൾ ഡാഷിൻ്റെ ടേംസ് എന്തൊക്കെയാണ് ഈ ഫോറ് കൂടെ അകത്തേക്ക് പോയാൽ ആദ്യത്തെ ടേം എന്ത് വരും 4a cos x പ്ലസ് 4b sin x ഓക്കെ അടുത്ത എന്താ വരേണ്ടത് അടുത്ത ടേം e raised to 2x ഞാൻ പുറത്തിട്ടിട്ടുണ്ട് 2 അകത്തേക്ക് വരുമ്പം മൈനസ് 2a sin x പ്ലസ് 2b cos x ശ്രദ്ധിച്ച് എഴുതണം അടുത്ത ടേമിൽ e raised to 2x പുറത്തിട്ടിട്ടുണ്ട് ഈ 2 കൂടെ അകത്തേക്ക് വരുമ്പം മൈനസ് 2a sin x പ്ലസ് 2b cos x തീർന്നിട്ടില്ല e raised to 2x പുറത്തിട്ടു ബാക്കിയുള്ള ടേം മൈനസ് a cos x മൈനസ് ബി സൈൻ എക്സ് ഇതിപ്പോൾ എന്തേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ വൈ ഡബിൾ ഡാഷിൻ്റെ ടേം ആയി എഴുതി കഴിഞ്ഞാൽ അടുത്ത മൈനസ് 4y ഡാഷ് ആ മൈനസ് 4y ഡാഷ് എഴുതാൻ പോവാം വൈ ഡാഷ് നോക്കിക്കേ അവിടെയും നമുക്ക് എന്ത് കോമൺ ആയിട്ടുണ്ട് ഇ റേസ്റ്റ് ടു 2x കോമൺ ആയിട്ടുണ്ട് മൈനസ് 4 ഇ റേസ്റ്റ് ടു 2x കോമൺ ആയിട്ട് ഇട്ടു എന്ന് കാണിക്കാനാണ് അതിന് ഞാൻ വേറെ കളർ എടുത്തേക്കുന്നത് മൈനസ് 4 ഇ റേസ്റ്റ് ടു 2x ഇൻറ്റു ബ്രാക്കറ്റിനകത്ത് എന്താ ഇവിടെ 2 പുറത്ത് കിടക്കുന്നുണ്ട് വൈ ഡാഷിൻ്റെ കൂടെ ആ 2നകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്തിട്ട് 2a cos x പ്ലസ് 2b sin x അടുത്ത് നോക്കി ഇ റേസ്റ്റ് ടു 2x പുറത്ത് കഴിഞ്ഞാൽ ബാക്കി മൈനസ് a sin x പ്ലസ് b cos x കഴിഞ്ഞില്ലല്ലോ ഇനി നമുക്കൊരു ടേം കൂടെ ഉണ്ട് എന്തുവാ അത് നമുക്കൊരു 13 ഉണ്ട് സോ അത് പ്ലസ് 13 ഇൻറ്റു വൈ പിക്കകത്തും ഇ റേസ്റ്റ് ടു 2x ഉണ്ട് അല്ലേ ആ ഇ റേസ്റ്റ് ടു 2x ഞാൻ എന്ത് ചെയ്തു ഇ റേസ്റ്റ് ടു 2x ഇൻറ്റു വൈ പിയുടെ ബാക്കി ടേം എന്തായിരുന്നു എ കോസ് എക്സ് പ്ലസ് ബി സൈൻ എക്സ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു ഈക്വൽ ടു എന്താ ഉള്ള ഇ റേസ്റ്റ് ടു 2x കോസ് എക്സ് കോസ് എക്സ് അല്ല ഇ റേസ്റ്റ് ടു 2x കോസ് എക്സ് ആ ഇ റേസ്റ്റ് ടു 2x നമുക്ക് ഞാൻ കളർ മാറ്റി ചെയ്താം ഇ റേസ്റ്റ് ടു 2x ഇൻറ്റു കോസ് എക്സ് ഇതെന്തിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ എഴുതിയത് എല്ലാ ടേമിനകത്ത് ഇ റേസ്റ്റ് ടു 2x കോമൺ ആയിട്ടുണ്ട് ആ ഇ റേസ്റ്റ് ടു 2xനെ കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്താൽ ഇ റേസ്റ്റ് ടു 2x ആയിട്ട് അങ്ങ് ക്യാൻസലായിപ്പോയി അല്ലേ ഇനി നമുക്ക് ബാക്കി എന്ത് ടേമേ ഉള്ളൂ കോസും സൈനും ഉള്ള ടേംസ് മാത്രമേ ഉള്ളൂ അപ്പോൾ ആ കോസും സൈനും ഉള്ള ടേംസിനെ നമുക്ക് കോസിൻ്റെ ടേംസിനെ ഒന്നിച്ചെടുത്ത് എഴുതാം സൈനിൻ്റെ ടേംസിനെ ഒന്നിച്ചെടുത്ത് എഴുതാം അപ്പോഴേക്കും നമ്മുടെ ആൻസറിലേക്ക് എത്തും അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യണം നോക്കിക്കെ ഇത് നോക്കി തന്നെ നമുക്ക് എടുത്തെഴുതാം ഇത് ഈസ് ഈക്വൽ ടു ശ്രദ്ധിച്ചോളൂ ഇത് ഈസ് ഈക്വൽ ടു ഇതിവിടെ കിടക്കുന്നോട്ടെ ഓക്കെ മൈനസ് കോസിൻ്റെ ടേംസ് ഞാൻ ഒന്നിച്ചെടുത്ത് എഴുതുവാണേ അപ്പോൾ കോസിൻ്റെ ടേം എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം മൈനസ് 4a cos x അടുത്ത 2b cos x അടുത്ത എവിടെയാണുള്ളത് 2b cos x ഉണ്ട് അടുത്ത ടേമും cos x ആണ് ഇവിടെ 2a cos x അടുത്ത ഇതിൽ തന്നെ വീണ്ടും ഒരു ടേം കൂടെ കിടപ്പുണ്ട് cos x കോസ് എക്സ് ഇത്രയും ടേമാണ് കോസിൻ്റെ ടേം ഇത് ഞാൻ കോമൺ ആയിട്ട് എടുത്ത് എഴുതാൻ പോവാണ് വളരെ ശ്രദ്ധിക്കണം ഈ സ്റ്റെപ്പ് ഞാൻ കോസ് കോമൺ ആയിട്ട് എടുത്തിട്ട് ബാക്കി കാണാമല്ലോ നമുക്ക് ദിസ് ഈക്വൽ ടു 4a കോസ് കോമൺ ആയിട്ട് എടുക്കാൻ പോകില്ല അടുത്തത് ഇവിടെ വരുന്നുണ്ട് പ്ലസ് 2b അടുത്താണെങ്കിലോ പ്ലസ് 2b മൈനസ് a അടുത്താണെങ്കിലോ ഇവിടെ നോക്കിക്കോളെ ഫ്രണ്ടിലൊരു മൈനസ് 4 കിടപ്പുണ്ട് അപ്പോൾ അത് ശ്രദ്ധിച്ചോളാം ആ മൈനസ് 4 അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് 8a അടുത്ത ഈ മൈനസ് 4 അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് ബി പ്ലസ് 13a ഈ 13 അകത്തേക്ക് മൾട്ടിപ്ലൈ ചെയ്താണേ
into cos x. We will see 1, 2, 3, 4, 5, 6, 7 terms. 1, 2, 3, 4, 5, 6, 7. We will cross check. This is the sine term. Sine term. 4b sine. Minus 2a. At the sign varna, again minus 2a. At the sign the term minus b. At the okay, minus 4 are equivalent minus 4 into 2b and varna, minus 8b. At the okay, minus 4 into minus a and varna, plus 4a. At the 13b into bracket no porth sin x is equal to cos x. Okay, we will add the letter. We will add 1, 2, 3, 4, 5, 6. 7 terms and 1, 2, 3, 4, 5, 6, 7 terms. We will see the end. So, this is equal to. Comparing like terms. Like terms. Comparing coefficient of like terms. Like terms. We will compare. Simplify. 4a minus a. What is it? 3a. 3a minus 8a varna, 3a minus 8a is minus 5a. Minus 5a plus 13a is 8a. At the 2b plus 2b, 4b. 4b minus 8, 4b minus b, etre varna the aga b term etre lela. 2b plus 2b minus b varna the le. Apa 2b plus 2b, 4b. 4b. ഇവിടെ നേരത്തെ എഴുതിയപ്പോൾ minus 4 അതിലേക്ക് മൾട്ടിപ്ലൈ ചെയ്ത് minus 8 എഴുതി അടുത്ത ഇവിടെ b ഉണ്ടായിരുന്നു അത് ഞാൻ b മാത്രം എഴുതിയിരിക്കുന്നത് ആ മൈനസ് സൈനും കൂടി ചേർന്നിട്ട് ഇവിടെ എന്ത് b ആ വരേണ്ടത് minus 4b ന വരേണ്ട minus 4b plus 13a ഓക്കേ അപ്പോൾ ഇനി 2b plus 2b എന്താ വന്നേ 4b 4b minus 4b യും കൂടി അതങ്ങ് പോയി അപ്പോൾ ഇവിടെ ബാക്കി എന്ത് മാത്രമേ ഉള്ളൂ 8a എന്ന് മാത്രമേ ഉള്ളൂ 8 ഇത് എന്തിന്റെ കോഫിഷ്യന്റാ cos x ന്റെ കോഫിഷ്യന്റ് എടുക്കുമ്പോൾ 8a equal to 1 സോ a is equal to 1 by 8 and 30. Okay. At the term, 4b minus 2a minus 2a minus 4a minus 4a plus 4a cancel. Okay. Baki 4b minus b 3b. 3b minus 8b in the variable minus 5b. Minus 5b plus 13b in the variable in the 8b. But 8b equal to upper the sine the coefficient. But sine the coefficient equate 8b equal to 0. So b is equal to 0. B is equal to 0. A ki matre value. But you have a trial solution yp e raised to 2x into trial solution e raised to 2x into a cos x plus b sin x. Padanath substitute embo e raised to 2x into e raised to 2x ane, e raised to 2x into a sthanathu 1 by 8 cos x. Idana nengada trial solution. Therefore, the solution is y is equal to cf plus yp. Cf endayirunnu? Cf nu arayunnathu e raised to 2x into c1 cos 3x plus c2 sin 3x. Plus e raised to 2x into cos x by 8. Last answer edutte irunnathu e raised to 2x into cos x by 8. Okay. Idu nammal endu vannu ippo namukku vannathu sum aayirunnilla nammada question vanna product aayirunnu. Product vanna question nammal aadiyayita cheyathathu idine sum aayappo nammal endu idu trial solution choose cheythu adine add cheyidhi. But product vannappo rendinte trial solution eduthu adu multiply cheyidhi. Okay. Practice question practice question first question y double dash plus 2y dash plus 4y is equal to e raised to 2x into cos 3x korchu munne cheyda question alla idinde cf kittuna answer idane c1 plus c2x into e raised to minus 2x na inda cf kittune appo trial solution kuda onnu paranjittu namukku njan practice question ayi ningal thaniye cheyanam but avashyamulla karyangal njan paranju tharam trial solution choose cheyum engena varunde e raised to 2x aayidu kana e raised to 2x cos 3x nu nammal a cos 3x plus b sin 3x ini namukku endha nokkende nammala trial solution ilum complementary function ilum common term undo nu nokkanam appo common term undo illa e raised to 2x ivide e raised to minus 2x aanu athake multiply edalum ivide cos sin okke alla appo rendum common alla idana adinte trial solution varunde appo idu pole question y double dash plus 4y dash plus 3y is equal to e raised to minus x into sin x
ഓക്കേ ഇതിന്റെ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് c1 e - x c2 e - 3x ഇതിന്റെ yp ഫൈൻഡ് ചെയ്യുമ്പോൾ ട്രയൽ സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയാ വരണ്ട e - x * sin x അല്ലേ പ്രോഡക്റ്റ് ആണ് സോ e - x * sin x ന് വരേണ്ടത് a cos x plus b sin x എന്നാ ഇവിടെ cos 3x b sin x എന്നാ വരേണ്ട ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ കോമൺ ആയിട്ട് ടേംസ് ഉണ്ടോ e - x * cos x ആണ് ഇവിടെ ടേം അവിടെ മോളിൽ e - x മാത്രമേ ഉള്ള രണ്ടും ഡിഫറന്റ് ആയിട്ടുള്ള ടേം ആണ് e - x വന്നു എന്ന് പറഞ്ഞിട്ട് കോമൺ ആണെന്ന് വിചാരിക്കരുത് ഇവിടെ ടേം എന്ന് പറഞ്ഞാൽ a e - x cos x എന്നാണ് അപ്പോൾ ഡിഫറന്റ് ആയിട്ടുള്ള ടേം ആണ് ഇതാണ് അയാളുടെ ട്രയൽ സൊല്യൂഷൻ അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ പറയുവാണെങ്കിൽ y ഡബിൾ ഡാഷ് minus 7y dash plus 12y is equal to x e raised to 4x okay appo idinde complementary function vannikkunnathu c1 e raised to 4x plus c2 e raised to 3x enna appo idinde yp nammal engane irikkum choose cheyne yp is equal to choose cheyumbo nokke polynomial into x ennu parayumbo namukku engane varayanda ax plus b into e raised to 4x appa e raised to 4x athake multiply edal ax e raised to 4x plus b e raised to 4x nu vanu appa ivide endha prashnam ax e raised to 4x mollathe term undo illa but b e raised to 4x mollu oru prashnam vannittundu appa adu avoid cheyan venetti trial solution inde kuda nammal sherike endu multiply cheyanam x multiply cheyanam so yp is equal to x multiply idu kayumba x into ax plus b ഇങ്ങനെ എടുക്കണ്ട x into ax plus b into e raised to 4x അതായത് എന്തായി മാറും ax square e raised to 4x plus bx e raised to 4x അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഒന്നുകൂടെ നോക്കുക നമ്മുടെ cf നാ ഈ ടേം ഉണ്ടോ എന്ന് ax square എന്നല്ല ഇവിടെ വരുന്നില്ല bx ഉണ്ടോ അതും ഇല്ല അവിടെ c1 e raised to 4x എന്നല്ല കോൺസ്റ്റന്റ് ആണ്ടായത് അതേ കോൺസ്റ്റന്റ് ഇവിടെ വന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് x മൾട്ടിപ്ലൈ ചെയ്ത് അങ്ങനെ അല്ലാത്ത ഫോമിലേക്ക് ആക്കിയത് ഓക്കേ അപ്പോൾ അത് ഇംപോർട്ടന്റ് ആണ് അടുത്ത എന്ത് ചെയ്യാം നമ്മൾ അതിന്റെ y ഡാഷ് ഫൈൻഡ് y double dash find ചെയ്യാ അതിനകത്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്തു നോക്കാനാണെങ്കിൽ y double dash plus 4y dash plus 5y is equal to minus 2 cos hx എന്ന് വന്നിരിക്കും ഈ minus 2 cos hx നെ നമുക്ക് minus 2 into e raised to x plus e raised to minus x by 2 എന്ന് എഴുതാം അല്ലേ that is equal to minus 2 ഉം ഈ താഴത്തെ 2 ഉം കട്ടായി പോവും ബാക്കി മൈനസ് ഇ റേസ് ടു എക്സ് മൈനസ് ഇ റേസ് ടു മൈനസ് എക്സ് എന്നാണ് വരുന്നത് ഇതിന്റെ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ വന്നിരിക്കുന്നത് ഇ റേസ് ടു മൈനസ് 2x ഇൻറ്റു സി വൺ കോസ് എക്സ് പ്ലസ് സി ടു സൈൻ എക്സ് എന്നാണ് വന്നിരിക്കുന്നത് ഇതിന്റെ ട്രയൽ സൊല്യൂഷൻ വൈ പി നമ്മൾ എങ്ങനെയായിരിക്കും ചൂസ് ചെയ്യുന്നത് ഇ റേസ് ടു എക്സിന്റെ ട്രയൽ സൊല്യൂഷൻ എ ഇ റേസ് ടു എക്സ് ഇ റേസ് ടു മൈനസ് എക്സിന്റെ ട്രയൽ സൊല്യൂഷൻ ബി ഇ റേസ് ടു മൈനസ് എക്സ് നോക്കേണ്ട കാര്യം ഈ ട്രയൽ സൊല്യൂഷനും കോംപ്ലിമെന്ററി ഫംഗ്ഷനും കോമൺ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ കോമൺ ആയിട്ട് ആരും ഇല്ല അതുകൊണ്ട് ഒന്നും മൾട്ടിപ്ലൈ ചെയ്യേണ്ട ഡയറക്ട് ക്വസ്റ്റ്യൻ ആണ് ചെയ്ത് നോക്കുക അപ്പൊ വേണേലേ എക്സാമിന് കോസ് എച്ച് എക്സ് എന്നുള്ളതിന് പകരം സൈൻ എച്ച് എക്സ് എന്ന് ചോദിച്ചിരുന്നുവെങ്കിലോ കോസ് എച്ച് എക്സ് എന്നുള്ളതിന് പകരം സൈൻ എച്ച് എക്സ് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്തെഴുതാൻ നമുക്ക് സൈൻ എച്ച് എക്സ് നമ്മൾ എക്സ്പൈൻഡ് ചെയ്യുന്നത് ഇ റേസ് ടു എക്സ് മൈനസ് ഇ റേസ് ടു മൈനസ് എക്സ് ബൈ ടു എന്നാ അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കണം അപ്പൊ അതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ വൈ ഡബിൾ ഡാഷ് മൈനസ് വൈ ഇസ് ഈക്വൽ ടു ഇ റേസ് ടു എക്സ് പ്ലസ് വൺ ദ ഹോൾ സ്ക്വയർ ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എങ്ങനെയാ വരണത് എ പ്ലസ് ബി ദ ഹോൾ സ്ക്വയറിന്റെ എക്സ്പാൻഷൻ അനുസരിച്ച് ഇ റേസ് ടു എക്സ് ദ ഹോൾ സ്ക്വയർ പ്ലസ് ടു ഇൻറ്റു ഇ റേസ് ടു എക്സ് പ്ലസ് വൺ ഇ റേസ് ടു എക്സ് ദ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ റേസ് ടു എം ദ ഹോൾ റേസ് ടു എൻ ഇസ് ഈക്വൽ ടു എ റേസ് ടു എം ഇൻറ്റു എൻ അപ്പൊ അതെന്താ വരണത് ഇ റേസ് ടു ടു എക്സ് പ്ലസ് ടു ഇ റേസ് ടു എക്സ് പ്ലസ് വൺ ഇതിന്റെ കോംപ്ലിമെന്ററി ഫംഗ്ഷൻ എന്ന് പറയുന്നത് സി വൺ ഇ റേസ് ടു എക്സ് പ്ലസ് സി ടു ഇ റേസ് ടു മൈനസ് എക്സ് ആണ് ശ്രദ്ധിക്കണേ ഇതിന്റെ വൈ പി ട്രയൽ സൊല്യൂഷൻ ഫൈൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇ റേസ് ടു ടു എക്സിൻ്റെ എങ്ങനെ എഴുതണേ എ ഇ റേസ് ടു ടു എക്സ് അല്ലേ ടു ഇ റേസ് ടു എക്സിൻ്റെ എഴുതേണ്ടത് ബി ഇ റേസ് ടു എക്സ് പ്ലസ് വണ്ണിൻ്റെ എഴുതേണ്ടത് സി ഇനി നമ്മൾ നോക്കേണ്ടത് ട്രയൽ സൊല്യൂഷനിലും കോംപ്ലിമെൻ്ററി ഫംഗ്ഷനും കോമൺ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ നോക്കിക്കേ ഇ റേസ് ടു ടു എക്സ് മോളിലുണ്ടോ ഇല്ല ബട്ട് ബി ഇ റേസ് ടു എക്സ് എന്ന് പറയുന്ന ടേം കോമൺ ആയിട്ട് മോളിലുണ്ട് രണ്ടും കോമൺ ആണ് അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം നമ്മൾ ബി ഇ റേസ് ടു എക്സിൻ്റെ കൂടെ മാത്രം എക്സ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി മൊത്തത്തിൽ എക്സ് മൾട്ടിപ്ലൈ ആണോ വേണ്ട ബി ഇ റേസ് ടു എക്സിൻ്റെ കൂടെ മാത്രം എക്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇതെങ്ങനെ വരും എ ഇ റേസ് ടു ടു എക്സ് പ്ലസ്
बी एक्स इ रेस टू एक्स प्लस सी कारण सम आयद कम ऐर्माण रिपीट आ टेमिटे कूड़े मात्र एक्स मल्टिप्लाई एवे एक्स मल्टिप्लाई थ्रू आउट एक्स मल्टिप्लाई अब प्रोडक्ट एक्स इंटू इ फोर एक्स प्रोडक्ट आदमी एक्स नमुक रूप चेतले पेटू सपेटा पेटी बट सम वो ऐर्माण रिपीट वह अंत ट्रयल सोल्यूशन मात्र नामे एक्स मल्टिप्लाई मी पॉइंट ओर्त वचना नमुक प्रॉब्लम समय वीडियोस कूड़को अद प्रॉब्लम ट्रई नोक आंसर कटे कमेंट मैं इन सोल्यूशन वेण कमेंट अब कमेंट इन सोल्यूशन या वीडियो ना प्रोडक्टो समो ना आर एच एस पार्टी वह ट्रयल सोल्यूशन एने चूस ओरों ट्रयल सोल्यूशन सम अलग ओर ट्रयल सोल्यूशन प्रोडक्ट अब अवड़े ना केस वरा नमुक वेणते पर ट्रयल सोल्यूशन कॉम्प्लीमेंटरी फंक्शन कॉमन टर्म्स वरा अगर वह एक्स एक्स स्क्वायर मल्टिप्लाई अब अगर प्रॉब्लम नाम प्राक्टी क्वस्टन या नालंज क्वस्टन तेज अब अब ट्रयल सोल्यूशन एने चूस या डिस्कसें आ प्रॉब्लम मैक्सीम नोक आंसर कटी आ प्रॉब्लम सोल्यूशन या मतर वीडियो टाइम कम अप्लोड नि वीडियो आदमी का वीडियो इष्टि सब्सक्रैब मे षे नोटिफिकेशन एनेबिया।